മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം വീണ്ടും ആയുധമാക്കി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. മുഖ്യമന്ത്രിയുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടുവെന്നും എല്ലാ വിവരങ്ങളും രാഷ്ട്രപതിയെ അറിയിക്കുമെന്നും ഗവർണർ. ഗവർണറുടേത് വില കുറഞ്ഞ പരാമർശമെന്നാണ് CPM വിലയിരുത്തൽ. നിലപാട് കടുപ്പിച്ചാൽ വാർത്താസമ്മേളനം വിളിച്ചു കൂട്ടുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ദേശവിരുദ്ധ പരാമർശമെന്ന ആരോപണത്തിൽ തട്ടിയുള്ള തർക്കത്തിൽ നിന്നേ ഒട്ടും പിന്നോട്ടല്ല മുഖ്യമന്ത്രിയും ഗവർണറും. ദ ഹിന്ദു ദിനപത്രത്തിലെ ലേഖനമാണ് ഗവർണറുടെ പ്രധാന ആയുധം. നിലപാടിൽ ഒരുപടി കൂടി കടന്ന് രാഷ്ട്രപതിയെ വിവരങ്ങൾ ധരിപ്പിക്കുമെന്ന് ഗവർണർ വീണ്ടും ആവർത്തിച്ചു. ദേശദ്രോഹ കുറ്റകൃത്യം നടന്നെങ്കിൽ അത് മുഖ്യമന്ത്രി അറിയിക്കണമായിരുന്നു. അഭിമുഖത്തിലെ പരാമർശം മുഖ്യമന്ത്രി പറഞ്ഞതല്ലെങ്കിൽ എന്തുകൊണ്ട് ദ ഹിന്ദു പത്രത്തിനെതിരെ നടപടിയില്ലെന്നും ഗവർണർ ഉന്നയിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വിശ്വാസ്യത നഷ്ടമായി. താൻ ചീഫ് സെക്രട്ടറി വിശദീകരണം തേടുന്നതിനെ വിളിപ്പിച്ചാൽ എന്താണ് കുഴപ്പം? എന്തിനാണ് രാജ്ഭവനോട് പ്രശ്നം? ഇങ്ങനെ അക്കമിട്ടാണ് മുഖ്യമന്ത്രിയോട് ഗവർണർ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ. ഗവർണറെ സർക്കാർ ഇരുട്ടിൽ നിർത്തുകയാണെന്നുമാണ് ഗവർണറുടെ ആരോപണം. എന്നാൽ അഭിമുഖം വന്ന ദിനപത്രം ഖേദപ്രകടനം നടത്തിയിട്ടും പറയാത്ത കാര്യങ്ങൾ പറഞ്ഞുള്ള ഗവർണറുടെ നീക്കം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നാണ് CPM വിലയിരുത്തൽ. ഗവർണർ പറയുന്ന പദാനുപദത്തിന് മറുപടി പറയേണ്ട ഒരു കാര്യമില്ല. അദ്ദേഹം ഇതിനേക്കാൾ വലിയ വെല്ലുവിളി ഇതിനു മുമ്പും കേരളത്തിലെ ജനങ്ങളോട് നടത്തിയിട്ടുണ്ട്. അതുപോലുള്ള ഒരു വെല്ലുവിളിയായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. ഭരണഘടനാപരമായിട്ട് പ്രവർത്തിക്കേണ്ടുന്ന ഉത്തരവാദിത്വമുള്ള ഒരാളാണ് ഗവർണർ. ആ ഉത്തരവാദിത്വം പലപ്പോഴും നിർവഹിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. യൂണിവേഴ്സിറ്റികളുടെ എല്ലാം പ്രശ്നത്തിൽ അതാണ് നമ്മൾ കണ്ടത്. വസ്തുതകൾ പൂർണ്ണമായിട്ട് പുറത്തു വന്നാലും അതൊന്നും എനിക്ക് ബാധകമല്ല എന്ന രീതിയിലുള്ള പ്രചരണമാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വില കുറഞ്ഞ ഒരു രീതിയാണിത് എന്ന് മാത്രമേ പറയാനുള്ളൂ. മലപ്പുറം പരാമർശത്തിൽ ഒരു തവണ കൂടി വിവരങ്ങൾ ചോദിച്ച് കത്തയക്കാനാണ് നിലവിൽ രാജ്ഭവന്റെ തീരുമാനം. അതേസമയം ഗവർണർ നിലപാട് ഘടിപ്പിച്ചാൽ വാർത്താസമ്മേളനം വിളിച്ചുകൂട്ടി നിലപാട് ഘടിപ്പിക്കാനാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള നീക്കം. അമൃത ന്യൂസ്, തിരുവനന്തപുരം.